നമസ്കാരം. മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സി പി എമ്മിന്റെ ഒരു ഗതികേട് നോക്കണേ. ഇന്നലെ വന്ന് കയറിയവനും ജയ് വിളിക്കേണ്ട ഗതികേടിലേക്ക് മുതിർന്ന സി പി എം നേതാക്കൾ എത്തിയിരിക്കുന്നു. പറഞ്ഞു വരുന്നത് സരിനെ കുറിച്ച് തന്നെയാണ്. സരിൻ ഇടതിലേക്ക് എത്തിയതോടെ ഇപ്പോൾ സരിനെ സോപ്പിട്ട് സരിന്റെ കാല് നക്കി സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കൾ കളത്തിലിറങ്ങിയിരിക്കുകയാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഡോക്ടർ പി സരിനെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുമെന്ന് എ കെ ബാലൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ പാലക്കാട് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്ന എ കെ ബാലൻ ഔപചാരിക പ്രഖ്യാപനം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി നടത്തുമെന്നും പറഞ്ഞിട്ടുണ്ട്. നേതൃയോഗങ്ങൾക്ക് ശേഷമായിരിക്കും പ്രഖ്യാപനമെന്നും നിരവധി സ്വതന്ത്ര സ്ഥാനാർത്ഥികളും പാർട്ടി സ്ഥാനാർത്ഥികളും മുന്നിലുണ്ട്. അതിനെക്കുറിച്ച് വിവിധ തട്ടുകളിൽ പരിശോധിച്ച് ഉചിതമായ തീരുമാനമെടുക്കുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ സരിനെ അങ്ങ് സോപ്പിട്ട് നിർത്തുന്ന സുഖിപ്പിക്കുന്ന വാക്കുകളൊക്കെയാണ് എ കെ ബാലനിൽ നിന്ന് വന്നത്. രഹസ്യങ്ങളുടെ ഉള്ളറകളിലെ കാവൽ ഭടനാണ് സരിനെന്നാണ് എ കെ ബാലൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വലിയൊരു വിശേഷണമൊക്കെ തന്നെ സരിന് കൊടുക്കുകയും ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഇടതിലേക്ക് സരിനെ സ്വീകരിച്ചിരിക്കുന്നത്. ഒന്ന് ഓർത്തു നോക്കണം, ഇന്നലെ കയറി വന്നവനാണ് ഈ സരിൻ എന്ന് പറയുന്ന നേതാവ്. സി പി എമ്മിൽ ഇതുവരെ ഇല്ലാത്ത കീഴ്വഴക്കങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പുതിയ കീഴ്വഴക്കങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണ് പിണറായി വിജയന്റെ കാലത്ത്. അതായത് കൊടി പിടിച്ചും തല്ലുകൊണ്ടും മുദ്രാവാക്യം വിളിച്ചും പാർട്ടി പ്രവർത്തനം താഴെ തട്ടിൽ ശക്തമാക്കിയും കൊണ്ടുവന്നിട്ടുള്ള എത്രയോ നേതാക്കൾ സി പി എമ്മിനുണ്ട്. അവരെ എല്ലാം തടഞ്ഞുകൊണ്ടാണ് സരിന് ഇപ്പോൾ അവസരം ഒരുക്കി കൊടുത്തിരിക്കുന്നത്. ഇതിൽ സി പി എമ്മിനുള്ളിൽ തന്നെ അവമതിപ്പ് ഉയർന്നിട്ടുണ്ട്. എന്നിട്ടും അതൊന്നും വകവയ്ക്കാതെയാണ് സി പി എം ഈ ഒരു നീക്കത്തിലേക്ക് കടന്നിരിക്കുന്നത്. ഇതിനുള്ള പ്രതിഫലം ഉടൻ തന്നെ കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. കാരണം വലിയ രീതിയിൽ സി പി എമ്മിനോട് ഇടഞ്ഞു നിൽക്കുകയാണ് ഈ വിഷയത്തിൽ ഒരു കൂട്ടം നേതാക്കൾ. സരിൻ നടത്തിയ വെളിപ്പെടുത്തലുകൾ തന്നെ ഞെട്ടിച്ചു എന്നാണ് എ കെ ബാലൻ പറഞ്ഞിരിക്കുന്നത്. ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് സരിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ളത്. അത് ഗൗരവമായി കേരളീയ സമൂഹം ചർച്ച ചെയ്യണം. അതാണ് ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാന ഭാഗം. എങ്ങനെയാണ് വടകര ഡീൽ നടന്നതെന്ന് വ്യക്തമല്ല. വടകരയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബി ജെ പി കാരുടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ ഷാഫിക്കാണ് വോട്ട് ചെയ്യുന്നതെന്ന് പറയും. അതിന് പ്രത്യുപകാരമായി പാലക്കാട് ജില്ലയിൽ ഞങ്ങൾക്ക് ഗുണം കിട്ടുമെന്ന് ബി ജെ പി കാരുടെ വീട്ടിൽ സ്ത്രീകൾ വരെ പറഞ്ഞിട്ടുണ്ട്. എ കെ ബാലൻ വെളിപ്പെടുത്തി. സരിന്റെ വെളിപ്പെടുത്തൽ അതീവ ഗുരുതരമായ പ്രശ്നമാണ്. എങ്ങനെയാണ് എൽ ഡി എഫിനെയും ഗവൺമെന്റിനെയും പിണറായി വിജയനെയും ഒറ്റപ്പെടുത്താൻ ആർ എസ് എസും ബി ജെ പിയുമായി ഇവർ ഡീല് നടത്തിയിട്ടുള്ളത് എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് സരിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അദ്ദേഹം ഇനിയും കാര്യങ്ങൾ സൂചിപ്പിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായിരിക്കും ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. സംഘടനാപരമായും രാഷ്ട്രീയപരമായും യു ഡി എഫിൽ നിന്ന് മാറാൻ സരിൻ നിർബന്ധിക്കപ്പെട്ടത് എങ്ങനെയാണെന്നുള്ളതിന്റെ ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് ഇന്നലെ വന്നിട്ടുള്ളത്. വടകരയിലെ കാര്യം ഞങ്ങൾക്ക് നേരത്തെ അറിയാമായിരുന്നു. സരിൻ പറയാതെ തന്നെ അറിയാമായിരുന്നു. വടകരയിലെ ബി ജെ പി കാരന്റെ വീട്ടിൽ വിളിച്ചു ചോദിച്ചാൽ ആർക്കാണ് വോട്ട് ചോദിച്ചതെന്ന് അറിയാൻ കഴിയും. വലിയൊരു ഗൂഢാലോചന നടന്നതായി ഞങ്ങൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ അതിന്റെ രഹസ്യത്തിന്റെ വിവരങ്ങളാണ് സരിൻ പുറത്തുവിട്ടതെന്നും എ കെ ബാലൻ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇനിയിപ്പോൾ കുറെ കാലം സരിനെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കും ഈ ഇടതുപക്ഷം. അത് കഴിയുമ്പോൾ സരിനെയും പൊക്കി താഴെയിടും. ഇതാണ് ഇവരുടെ ഇപ്പോഴത്തെ ഒരു ശീലം. എന്തായാലും സരിൻ വന്നു കയറിയതോടെ മറ്റു പലർക്കും അവസരം നഷ്ടപ്പെട്ടതിന്റെ ഒരു മുറുമുറുപ്പ് പാർട്ടിയിൽ ഉയർന്നിട്ടുണ്ട്. ഈ പ്രശ്നം പരിഹരിക്കാനാണ് ഇനിയിപ്പോൾ സി പി എം നെട്ടോട്ടം ഓടുന്നത്. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.